സമകാലിക വാർത്തകളുടെ വിശദീകരണങ്ങൾ അറിയുവാൻ അവയുടെ ഉള്ളടക്കേറി പരിശോധിക്കുന്ന മലയാളി വാർത്ത ഇൻസൈഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ തെരുവുകൾ കത്തി നിൽക്കുമ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ടു പോകുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. മതേതര രാഷ്ട്രമെന്ന് ഊറ്റം കൊള്ളുന്ന ഇന്ത്യയിൽ മതത്തിന്റെ പേരിൽ വ്യക്തികളെ മാറ്റി നിർത്തുന്ന സാഹചര്യമാണെന്ന ആരോപണം ഒരു ഭാഗത്ത്. മതപരമായ വിവേചനമല്ല, മതത്തിന്റെ പേരിൽ മറ്റു രാജ്യങ്ങളിൽ വേട്ടയാടപ്പെടുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനാണ് ബിൽ എന്ന അവകാശവാദം ഒരു ഭാഗത്ത്. പുരകത്തുമ്പോൾ വാഴ വെട്ടുക എന്ന പഴംചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്നത്. ഇന്ത്യ കത്തുമ്പോൾ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ നടക്കുന്ന അവസ്ഥ. പൗരത്വ ബില്ലിന്റെ പേരിൽ വടക്കു കിഴക്ക് സംസ്ഥാനങ്ങൾ കലാപ ഭൂമിയാകുമ്പോൾ പ്രതിഷേധ സ്വരങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് മാറുമ്പോൾ അവിടെ തോറ്റുപോകുന്നത് നമ്മുടെ രാജ്യമാണ് എന്നതാണ് വസ്തുത. വിദേശ രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇന്ത്യയിലെ സംഭവ വികാസങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. നിലപാടുകളുടെയും അഖണ്ഡതയുടെയും മതനിരപേക്ഷതയുടെയും ഒക്കെ പേരിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്നിരുന്ന നമ്മുടെ രാജ്യം ഇപ്പോൾ ലോക രാജ്യങ്ങളുടെ മുന്നിൽ നാണം കെട്ട് തല താഴ്ത്തിയിരിക്കേണ്ട അവസ്ഥയും. അമേരിക്കയും ബ്രിട്ടനും അവരുടെ പൗരന്മാരോട് ഇന്ത്യയെ ഭയക്കണമെന്ന നിർദ്ദേശം നൽകുമ്പോൾ, ഇന്ത്യ സന്ദർശിക്കുന്നതിൽ നിന്നും വിലക്കുമ്പോൾ തോറ്റുപോകുന്നത് ഭാരതം എന്ന മതനിരപേക്ഷ രാഷ്ട്രം. രാഷ്ട്രീയ ലാഭങ്ങൾക്കു വേണ്ടി ഇന്ത്യയെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെട്ടിമുറിക്കുന്നവർ. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന പഴയ തന്ത്രം പുതിയ രീതിയിൽ പ്രാവർത്തികമാക്കുകയാണ് ചെയ്യുന്നത് എന്ന് മറന്നുപോകരുത്. എതിർപ്പുകൾ അനിവാര്യമാണ്. രാഷ്ട്ര താത്പര്യങ്ങൾക്ക് ജനതയുടെ അവകാശങ്ങൾക്കുമേൽ കരിനിഴൽ വീഴുമ്പോൾ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുക തന്നെ ചെയ്യും. എന്നാൽ അത് പരിധികൾ ലംഘിക്കപ്പെടുമ്പോൾ തിരുത്താനുള്ള ബാധ്യതയും നമ്മുടേതു തന്നെ. പൗരത്വ ബില്ലിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ശബ്ദമുയർത്തുകയാണ്. ജനങ്ങളും തെരുവുകൾ കീഴടക്കിയിരിക്കുന്നു. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ അമിത്ഷായും മോദിയും. പൗരത്വ ഭേദഗതി ബില്ലിനെ വിമർശിച്ച് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മൗലികമായി ഇത് വിവേചനപരമാണ് എന്നതായിരുന്നു ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ വിലയിരുത്തൽ. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ രാജ്യത്ത് പ്രതിഷേധം വ്യാപകമായിരിക്കുന്നതിന് ഇടയിലാണ് യു മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ഇതുകൂടിയാകുമ്പോൾ പൗരത്വ ബില്ലിന് പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ പുതിയ പൗരത്വ ഭേദഗതി ബില്ലിന്റെ സ്വഭാവം അടിസ്ഥാനപരമായി വിവേചനപരമാണ് എന്ന് യു പറയുമ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് മതനിരപേക്ഷ രാജ്യം എന്ന ഇന്ത്യയുടെ തലയെടുപ്പ്. അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യമൊക്കെ സ്വാഗതാർഹമാണെങ്കിലും പുതിയ നിയമത്തിന്റെ പരിരക്ഷ മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും യു കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ ഇപ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കുന്ന രാജ്യം എന്ന് ഇന്ത്യ അവകാശപ്പെടുമ്പോഴും ഭരണഘടന ആ അവകാശങ്ങളെ വിഭാവനം ചെയ്യുമ്പോഴും മതവിവേചനം എന്ന അജണ്ടയും ആരോപണങ്ങളും ഇന്ത്യയെ ലോക രാജ്യങ്ങളുടെ മുൻപിൽ തലതാഴ്ത്തി നിൽക്കാൻ നിർബന്ധിതമാക്കുകയാണ്. പല രാഷ്ട്രീയ സംഘടനകളും ബില്ലിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിച്ച് രണ്ടു ദിവസം കൊണ്ട് ലോക്സഭയിലും രാജ്യസഭയിലും ബില്ല് പാസാക്കിയെടുത്ത് ഒറ്റ രാത്രി കൊണ്ട് രാഷ്ട്രപതിയുടെ ഒപ്പും സമ്പാദിച്ച് പ്രാബല്യത്തിൽ വരുത്തിയ പൗരത്വ ബിൽ ഇന്ത്യയെ കത്തിക്കുവാനുള്ള തുറുപ്പുചീട്ടാകുന്നു. ഈ പുതിയ സാഹചര്യങ്ങളൊക്കെയാവാം പൗരത്വ ഭേദഗതി ബിൽ എന്ന തീരുമാനത്തിൽ പുനഃപരിശോധന നടത്താം എന്ന പ്രസ്താവന നടത്താൻ അമിത്ഷായെ നിർബന്ധിതമാക്കിയത്. പ്രക്ഷോഭങ്ങൾ കൊണ്ട് തെരുവുകൾ അശാന്തമാകുമ്പോഴും റോമ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്ന നീറോ ചക്രവർത്തിയെ പോലെ ആകുകയാണ് ഭരണകർത്താക്കൾ. അവിടെയും തോറ്റുപോകുന്നത് ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രവും.